നമസ്കാരം കുട്ടികളെ എല്ലാവരും ഓൺലൈൻ ക്ലാസ്സൊക്കെ കൃത്യമായി കാണാറല്ലേ ക്ലാസ്സിന് ശേഷം ടീച്ചർമാരെ തരുന്ന ആക്ടിവിറ്റീസ് എല്ലാം കൃത്യമായി ചെയ്യാറുണ്ടോ അതോ അമ്മമാരെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറയുമ്പോ ഓരോരോ തന്ത്രങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുമോ ഇല്ലല്ലേ എല്ലാവരും മിടുക്കരാണെന്ന് ടീച്ചറിന് അറിയാം നിങ്ങൾ അയക്കുന്ന വർക്കുകളെല്ലാം ടീച്ചർ കാണാറുണ്ടല്ലോ എന്നാലേ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ പലതരത്തിലുള്ള തന്ത്രങ്ങൾ കാണിക്കുന്ന നിരവധി ജീവികൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ജീവി ഓർമ്മ വരുന്നുണ്ടോ കഴിഞ്ഞ ക്ലാസ്സിലെ വിക്ടേഴ്സിന്റെ കഴിഞ്ഞ ക്ലാസ്സിലെ ഇര പിടിക്കാൻ വേണ്ടി പല പല തന്ത്രങ്ങൾ കാണിക്കുന്ന ജീവികളെ പരിചയപ്പെടുത്തിയിരുന്നു വീഡിയോയൊക്കെ കാണിച്ചിരുന്നു അതുപോലെ തന്നെയാണ് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ തന്ത്രങ്ങൾ കാണിക്കുന്ന ജീവികൾ ഓർമ്മയുണ്ടോ എന്നാ ടീച്ചർ ഒരു ക്ലൂ പറയട്ടെ അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും ഈ ജീവി ഇഴഞ്ഞിഴഞ്ഞാണ് സഞ്ചരിക്കുന്നത് പക്ഷേ ഓട്ട മത്സരത്തിൽ ഓട്ടക്കാരനായ മുയലിനെ തോൽപ്പിച്ചതായി ഒരു കഥയുണ്ട് അളപിടിയിട്ടിയല്ലേ ആരാണ് ദാ നമ്മുടെ ആമ എന്താണ് ഇവൻ പ്രയോഗിക്കുന്ന തന്ത്രം എന്താണ് ആ ശത്രു ജീവി ആക്രമിക്കാൻ വരുമ്പോ ഇവൻ ഇവന്റെ തലയും കാലുകളും എല്ലാം അവന്റെ പുറന്തോടിനുള്ളിലേക്ക് ഒളിപ്പിക്കും എന്നിട്ട് പാറക്കണക്ക് അനങ്ങാതെ കിടക്കും അല്ലെ ശത്രുജീവി കടിച്ചാലും വാങ്ങിയാലൊന്നും ഇവൻ തലയും കാലം പുറത്തെടുത്തില്ല അവസാനം ശത്രുജീവി പോയി കഴിയുമ്പോഴാണ് ഇവൻ പതുക്കെ തലയും കാലും പുറത്തെടുത്ത് ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങി രക്ഷപ്പെടുന്നത് ഈ ആമയെ പോലെ പുറന്തോടിനുള്ളിൽ ഒളിച്ച് രക്ഷപ്പെടുന്ന വേറെയും ജീവികളുണ്ടല്ലോ ആരൊക്കെയാണിത് ഒച്ചുണ്ട് ഞണ്ടുണ്ട് ഞവിളിക്കയുണ്ട് ശംഖുണ്ട് കക്കയുണ്ട് അല്ലേ ഈ നമ്മുടെ ആമയ്ക്കുണ്ടല്ലോ ആനയെ മണ്ണാർക്കണ്ണനെ ഒക്കെ പോലെ വേഗത്തിൽ ഓടി രക്ഷപ്പെടാൻ പറ്റുമോ ശത്രുക്കൾ വരുമ്പോ ഇല്ലല്ലോ ഓടി രക്ഷപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ഇവയ്ക്ക് രക്ഷപ്പെടാൻ വേണ്ടി പ്രകൃതി കൊടുത്തിരിക്കുന്ന ഒരു കഴിവാണ് ഇതുപോലുള്ള പുറന്തോടിനുള്ളിൽ ഒളിക്കാനുള്ള കഴിവ് മറ്റു ജീവികൾക്ക് ഓടാനും ചാടാനും ഒക്കെയാണ് കഴിവ് ഇനി അടുത്ത ജീവി അടുത്ത സൂത്രക്കാരനെ ടീച്ചർ കാണിച്ചുതരാം ആ സൂത്രക്കാരനെ കുറിച്ച് ആദ്യം തന്നെ ഒരു ക്ലൂ പറയും ക്ലൂ കേൾക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ആദ്യം മനസ്സിലാവും കണ്ടാലൊരു വണ്ടി തൊട്ടാലൊരു ചക്രം പിടികിട്ടിയല്ലേ നമ്മുടെ തേരട്ടാ എന്താണ് ഇവന്റെ തന്ത്രം ഇവനെ ആരാ ഭക്ഷിക്കാൻ വരുന്നത് കോഴികളും പക്ഷികളും ഒക്കെയാണല്ലേ കോഴികളും പക്ഷികളും ഒക്കെ വണ്ടി പോലെ പോകുന്ന തേരട്ടയെ കുത്തി തിന്നാൻ വേണ്ടി വരുമ്പഴേ ഇവൻ പെട്ടെന്ന് ചക്രം കണക്കെ പട്ടം ചുറ്റി അനങ്ങാതെ കിടക്കും ചുരുണ്ടുകൂടി കിടക്കും പെട്ടെന്ന് പക്ഷികളുടെ കണ്ണിൽ ഇവൻ പെടില്ല വണ്ടി പോലെ നീങ്ങിക്കൊണ്ടിരുന്ന ആളെ തിന്നാനെ പക്ഷികൾ വന്നതല്ലേ അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ വട്ടം ചുറ്റി ചുരുണ്ട് കിടക്കുന്നത് അപ്പൊ പെട്ടെന്ന് പക്ഷികളുടെ കണ്ണിൽ ഇവൻ പെടില്ല പക്ഷി പോയി കഴിയുമ്പോ ഇവൻ അതൊക്കെ നീന്തി നീ നിരങ്ങി നിരങ്ങി രക്ഷപ്പെടുകയും ചെയ്യും ഇനി കാണിക്കാൻ പോകുന്ന സൂത്രക്കാരനെ എല്ലാവരും എല്ലാ ദിവസവും കാണാറുണ്ട് എല്ലാവരുടെയും വീട്ടിലുള്ള ആളാ സന്ധ്യക്ക് നമ്മൾ ലൈറ്റ് ഇടുമ്പോ പുറത്തിറങ്ങി വരാറുണ്ട് നമ്മുടെ വീട്ടിൽ വരുന്ന പ്രാണികളെയും കൊതുകിനെയൊക്കെ പിടിച്ചു തിന്നാൻ വേണ്ടി വരാറുണ്ട് മഹാതന്ത്രശാലി ആരാണ് പല്ലി എന്താണ് ഇവന്റെ തന്ത്രം പൂച്ച പോലുള്ള ജീവികളല്ല പല്ലിയെ പിടിച്ച് തിന്നാൻ നോക്കുന്നത് ആ ശത്രു ജീവികൾ വരുമ്പോ ഇവൻ എന്ത് ചെയ്യുന്നോ ഇവന്റെ വാല് മുറിച്ചെന്നിടും മുറിച്ചിട്ടാലും ഈ വാല് കിടന്ന് പിടച്ചോണ്ടിരിക്കും അല്ലെ അപ്പൊ പൂച്ചയൊക്കെ ഈ പിടയ്ക്കുന്ന വാല് നോക്കി അന്തം വിട്ടങ്ങ് നിൽക്കും ആ തക്കത്തിന് വാലില്ലാത്ത പല്ലി ഓടി രക്ഷപ്പെടും വാല് പിന്നെ കിളുത്ത് വന്നോളും ഒരു പ്രശ്നവുമില്ല തന്ത്രം കൊള്ളാല്ലേ അടുത്ത തന്ത്രശാലിയെ നിങ്ങൾ അങ്ങനെ എപ്പോഴും കണ്ടിട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല അവനെ കാണണമെങ്കിൽ കാഴ്ച ബംഗ്ലാവിലൊക്കെ പോണം കാഴ്ച ബംഗ്ലാവിലൊക്കെ ചെന്നാ കാണാം ഇവന്റെ കാര്യം എന്താണെന്നറിയാമോ ഇവനെ ബാഹുബലിയേക്കാൾ കേമനാ എന്താണോ ബാഹുബലി ഒരു സമയം ഇങ്ങനെ മൂന്ന് അസ്ത്രങ്ങൾ എടുത്തല്ലേ ശത്രുവിന് നേരെ തൊടുത്തു വിടുന്നത് അല്ലെ പക്ഷെ ഇവനെ അറിഞ്ഞൊന്ന് കൊടഞ്ഞാ മതി അസ്ത്രം കണക്കിന് നിരവധി മുള്ളുകൾ ശത്രുവിന്റെ ശരീരത്തിൽ തുളച്ചു കയറും തുളച്ചു കയറും വേദന കൊണ്ട് മുളഞ്ഞ് ശത്രു കൂടി രക്ഷപ്പെടും ആളെ കഴിയിട്ടിയല്ലേ അതേ നമ്മുടെ മുള്ളം പന്നി തന്ത്രം കൊള്ളാം മുള്ളുകൊണ്ട് ആക്രമിക്കുന്ന തന്ത്രം അല്ലേ ഇനി കാണിക്കാൻ പോകുന്ന ജീവി
കാണിച്ചതാ അവന്റെ തന്ത്രവും കാണിച്ചതാ ആരാണെന്നല്ലേ ദാ ആരാണ് ഓണ്ട് ഇവന്റെ തന്ത്രം എന്താണ് ദാ നിറം മാറാനുള്ള കഴിവാണ് ഇവന്റെ തന്ത്രം പച്ചിലകൾക്കിടയിൽ ഇരുന്നാൽ ഇവന്റെ പച്ചനിറം മരത്തടിയിൽ ഇരുന്നാൽ തടിയുടെ നിറം കരികിലകൾക്കിടയിൽ ഇരുന്നാൽ കരിയിലയുടെ നിറം ആഹാരം തേടുന്ന പോലെ തന്നെ വ്യത്യസ്ത രീതികളിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ജീവികൾക്കറിയാം. കുറുക്കന് ആമയെ കിട്ടിയ പോലെ എന്നൊരു ചൊല്ലു തന്നെ കേട്ടിട്ടില്ലേ? ആമചേട്ടൻ അതിന്റെ പാറ പോലെ കട്ടിയുള്ള തോടിനകത്തൊളിച്ചാണ് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നത്. ഇരിക്കുന്ന സ്ഥലത്തിനനുസരിച്ച് നിറം മാറാനുള്ള കഴിവാണ് ഓന്തുകൾക്കുള്ളത്. അങ്ങനെ ആർക്കും അവനെ എളുപ്പം തിരിച്ചറിയാൻ കഴിയില്ല. വെള്ളത്തിൽ ജീവിക്കുന്ന കണവ ശരീരത്തിലുള്ള മഷി ചുറ്റുപാടുമുള്ള വെള്ളത്തിൽ കലക്കി ശത്രുവിന്റെ കാഴ്ച മങ്ങിച്ച് രക്ഷപ്പെടുന്നു. തേരട്ട വട്ടത്തിൽ ചുരുണ്ട് രക്ഷപ്പെടുന്നതും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. കൊച്ചും ആമയെപ്പോലെ തന്റെ തോടിനുള്ളിലേക്ക് വലിഞ്ഞ് രക്ഷപ്പെടും. രക്ഷപ്പെടുന്നതിനായി പല്ലി വേറിട്ട രീതിയാണ് സ്വീകരിക്കുന്നത്. തന്റെ വാൽ മുറിച്ച് ശത്രുവിന് മുൻപിൽ ഇട്ടുകൊടുക്കുന്നു. പിടയുന്ന വാലിൽ ശത്രു ശ്രദ്ധിക്കുന്ന സമയം അവൻ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നു. ഇങ്ങനെ പ്രകൃതി നൽകിയ പലതരം കഴിവുകൾ ഉപയോഗിച്ച് ജീവികൾ ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്നു. കയ്യിലെടുത്താൽ പന്ത് പോലെ ഉരുണ്ടുവരുന്ന ബോൾ ഫിഷ്,
മതി മതി, എത്രയേ ടീച്ചർ പറയുള്ളൂ, ഇനിയും ഒരുപാട് സൂത്രധാരുണ്ട്. നിങ്ങൾ പരിസരപഠനം പഠിക്കുന്ന കുട്ടികളല്ലേ, ചുറ്റുപാടുമെല്ലാം നിരീക്ഷിച്ച് കൂടുതൽ സൂത്രക്കാരായ ജീവികളുടെ പേരുകൾ കണ്ടെത്തണം കേട്ടോ. പിന്നെ ടീച്ചർ ഇപ്പൊ പറഞ്ഞത് മുഴുവനും ജന്തുക്കളുടെ കാര്യമാണ്. സസ്യലോകത്ത് സൂത്രക്കാരാരുമില്ലേ, നിങ്ങൾക്ക് ഏതെങ്കിലും സൂത്രക്കാരായ സസ്യങ്ങളെ പരിചയമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരുപാട് പേരുണ്ട്. ഓർമ്മ വരുന്നുണ്ടോ? എന്നാ ടീച്ചർ രണ്ടു മൂന്ന് പേരുടെ ചിത്രം കാണിക്കട്ടെ. എഴുതിയിട്ട് ടീച്ചറിന് അയച്ചു തരണം കേട്ടോ. ശരി, എന്നാ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.